ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാംഘട്ട വോട്ടെടുപ്പിനൊരുങ്ങി രാജ്യം തെലങ്കാന, ആന്ധ്ര തുടങ്ങി 9 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിലുമായി 96 മണ്ഡലങ്ങളിലാണ് നാളെ വിധിയെഴുത്ത് നടക്കുന്നത്. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടവും ആന്ധ്ര നിയമസഭയിലെ മുഴുവൻ മണ്ഡലങ്ങളിലുമാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എങ്ങനെ നോക്കിക്കാണാം? തെരഞ്ഞെടുപ്പിന്റെ നാലാംഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കും. 9 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കശ്മീരിലുമായി 96 സീറ്റുകളാണ്, 96 മണ്ഡലങ്ങളാണ് നാളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ഒപ്പം 2 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിൽ ആന്ധ്രാപ്രദേശിലെ മുഴുവൻ മണ്ഡലങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് നാളെ നടക്കും. 4 ഘട്ടങ്ങളിലായി നടക്കുന്ന ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടവും നാളെയാണ് നടക്കുന്നത്. അത്തരത്തിൽ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ വോട്ടെടുപ്പും നാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ നടക്കുന്നുണ്ട്. സംസ്ഥാനം തിരിച്ച് പരിശോധിക്കുമ്പോൾ ആന്ധ്രാപ്രദേശിലെ മുഴുവൻ മണ്ഡലങ്ങളിലും തെലങ്കാനയിലെ മുഴുവൻ മണ്ഡലങ്ങളിലും നാലാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. തെലങ്കാനയിലും 17 മണ്ഡലങ്ങൾ ആകെയുണ്ട്. അവിടെ 9 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ BRSന് കെ ചന്ദ്രശേഖർ റാവുവിന്റെ പാർട്ടിക്കാണ് നേടാൻ സാധിച്ചത്. 4 സീറ്റുകളും BJPക്ക് നേടാൻ സാധിച്ചു. ഒപ്പം ആന്ധ്രയിൽ 25 സീറ്റുകളിൽ ആന്ധ്രയിൽ YSR കോൺഗ്രസിന് പ്രാതിനിധ്യമുള്ള അല്ലെങ്കിൽ കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനമാണ്. ഇവിടങ്ങളിലെല്ലാം തന്നെ ഇത്തവണ രാഷ്ട്രീയ സാഹചര്യം മാറ്റിമറിയും എന്നുള്ളൊരു അല്ലെങ്കിൽ മാറുമെന്നുള്ള വലിയ പ്രഖ്യാപനമാണ് BJP നടത്തിയിട്ടുള്ളത്. ഒപ്പം ഉത്തർപ്രദേശിലെ 13 മണ്ഡലങ്ങൾ 7 ഘട്ടങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഒപ്പം പശ്ചിമബംഗാളും ബീഹാറും, അതിൽ ഉത്തർപ്രദേശിലെ 13 മണ്ഡലങ്ങളിൽ നാളെ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. ബംഗാളിലെ 8 സീറ്റുകളിലും ഒപ്പം ബീഹാറിലെ 5 സീറ്റുകളിലും വോട്ടെടുപ്പ് നടക്കും. ഒഡീഷയിലും ജാർഖണ്ഡിലും വോട്ടെടുപ്പ് ഈ നാലാം ഘട്ടത്തോടുകൂടിയാണ് ആരംഭിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒഡീഷയിലെ 4 ജാർഖണ്ഡിലെ 4 മണ്ഡലങ്ങൾ നാളെ ജനവിധി രേഖപ്പെടുത്തുന്നുണ്ട്. ഇനി ബാക്കിയുള്ള മുഴുവൻ ഘട്ടങ്ങളിലുമായാണ് ഈ 2 സംസ്ഥാനങ്ങളിലെയും വോട്ടെടുപ്പ് പൂർത്തിയാക്കുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് അധിർ രഞ്ജൻ ചൌധരി, ഒപ്പം യൂസഫ് പട്ട്വാൻ, മഹുവ മൊയ്ത്ര, ദിലീപ് ഘോഷ്, കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് തുടങ്ങിയ പ്രമുഖരാണ് ഈ നാലാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. ഇത്രയും പ്രമുഖർ ഈ നാലാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ജനവിധി തേടുന്നുണ്ട്. ഇന്നലെ ഈ മണ്ഡലങ്ങളിൽ 96 മണ്ഡലങ്ങളിലും പരസ്യ പ്രചാരണം അവസാനിച്ചിരുന്നു. ശക്തമായ പ്രചാരണം മണ്ഡലങ്ങളിലുടനീളം BJPയുടെയും ഒപ്പം കോൺഗ്രസിന്റെയും ഭാഗത്തുനിന്ന് ഈ മണ്ഡലങ്ങളിൽ നടന്നു. 96 മണ്ഡലങ്ങളിൽ 42 മണ്ഡലങ്ങളും കഴിഞ്ഞ തവണ 2019 BJP നേടിയതാണ്. BJPയുടെ സിറ്റിംഗ് സീറ്റാണ്. ഒരു രാഷ്ട്രീയ വിലയിരുത്തൽ BJP തന്നെ നടത്തിയിട്ടുള്ളത്. ഈ നാലാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ, നാലാം ഘട്ട വോട്ടെടുപ്പ് കൂടി പൂർത്തിയാകുമ്പോഴേക്കും വലിയ രീതിയിലുള്ള മുന്നേറ്റം BJPക്ക് ഉണ്ടാകും. 250 സീറ്റുകളിലേക്ക് BJPക്ക് എത്താൻ സാധിക്കും എന്നൊരു വിലയിരുത്തൽ ഈ 4 ഘട്ടത്തിലെ മാത്രം വോട്ടെടുപ്പിൽ BJP കരുതുന്നുണ്ട്. അത്തരത്തിൽ മുഴുവൻ ഘട്ട വോട്ടെടുപ്പും പൂർത്തിയാകുമ്പോഴേക്ക് ചരിത്ര ഭൂരിപക്ഷം എന്ന പ്രഖ്യാപനമാണ് BJP ഇപ്പോൾ നടത്തുന്നത്. അത്തരത്തിലൊരു വിലയിരുത്തൽ BJP ക്യാമ്പ് നടത്തുന്നുണ്ട്. നേരെ മറുവശത്ത് രാഹുൽ റായ്ബറേലിയിൽ മത്സരിക്കുന്നതും ഒപ്പം കഴിഞ്ഞ ദിവസം മദ്യനയ അഴിമതി കേസിൽപ്പെട്ട് ജയിലിലായിരുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങിയതുമെല്ലാം തന്നെ പ്രചരണത്തിന് മൈലേജ് നൽകും, അല്ലെങ്കിൽ വലിയ ജനപിന്തുണ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രതിപക്ഷ മുന്നണി NDP മുന്നണിയും ഉള്ളത്. വിഷ്ണു, ജിഷ്ണു, ഒരുപക്ഷെ മറ്റൊരു വശത്തിൽ അല്ലെങ്കിൽ മറുവശത്ത് ഇത്തരത്തിൽ NDA മുന്നണി നിരവധി വ്യാജ പ്രചാരണങ്ങളാണ് NDAക്കെതിരെയും BJPക്കെതിരെയൊക്കെ ഉന്നയിക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെയാണെങ്കിൽ നിലവിൽ ഉയരുന്ന ഒരു NDAക്ക് അനുകൂലമായ ഒരു ട്രെൻഡിനെ ഭയന്നുകൊണ്ടും ഒരു പരാജയ ഭീതി കൊണ്ടുമല്ലേ ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ NDA മുന്നണി അഴിച്ചുവിടുന്നത്? വിഷ്ണു, ശക്തമായ വാദ പ്രതിവാദങ്ങൾ തന്നെയാണ് മുന്നണികൾ പരസ്പരം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നത്. വിഷ്ണു ചൂണ്ടിക്കാട്ടിയതുപോലെ വ്യാജ പ്രചരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനും പ്രതിപക്ഷ മുന്നണിക്കും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മറുപടി നൽകിയിരുന്നു. ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നുണകളുടെ ഫാക്ടറിയാണ് രാജ്യത്തുടനീളം കോൺഗ്രസ് തുറന്നിട്ടുള്ളത് എന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമർശനം. സർക്കാരിനെതിരെ, മോദിക്കെതിരെ, അല്ലെങ്കിൽ BJPക്കെതിരെ യാതൊരു തരത്തിലും ആരോപണങ്ങൾ ഉന്നയിക്കാനില്ല എന്നിരിക്കെ വ്യാജ പ്രചരണങ്ങളിലൂടെ വോട്ട് സമാഹരിക്കാനാണ് കോൺഗ്രസും പ്രതിപക്ഷ മുന്നണിയും ശ്രമിക്കുന്നത് എന്ന ആരോപണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മുൻപോട്ട് വെച്ചിരുന്നു. ഒപ്പം കോൺഗ്രസ് നേതാക്കളുടെ വാവിട്ട വാക്കുകൾ അല്ലെങ്കിൽ പരിധിവിട്ട പ്രതികരണങ്ങൾ വലിയ രീതിയിൽ പ്രതിപക്ഷ മുന്നണിയെ വെട്ടിലാക്കുന്നുണ്ട്. ഒന്ന് സാംപിത്രോഡയുടെ പ്രതികരണം, രാജ്യത്തെ ജനങ്ങളെ നിറത്തിന്റെ പേരിൽ, ഭൂപ്രദേശത്തിന്റെ പേരിൽ വേർതിരിച്ചുകൊണ്ട് കിഴക്കുള്ളവർ ചൈനക്കാരും ദക്ഷിണ ഭാരതത്തിലുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയുമാണ് എന്നുള്ള
സാംബിത് റോഡയുടെ പ്രതികരണം ദേശീയ തലത്തിൽ വലിയ ചർച്ചാവിഷയമാവുകയും കോൺഗ്രസിന് സാംബിത് റോഡയെ പിന്നീട് മാറ്റി നിർത്തേണ്ട സാഹചര്യം പോലും ഉണ്ടായി. കൂടാതെ മണിശങ്കർ അയ്യർ പാകിസ്ഥാനെ പ്രകീർത്തിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രസ്താവന, പാകിസ്ഥാനെ ഭയക്കണം അതല്ലെങ്കിൽ അവർ ആണവായുധം ഉപയോഗിക്കും തുടങ്ങിയിട്ടുള്ള കോൺഗ്രസ് നേതാക്കളുടെ ഇത്തരത്തിലുള്ള പരിധിവിട്ട പ്രതികരണങ്ങൾ കോൺഗ്രസിനെയും പ്രതിപക്ഷ മുന്നണിയെയും വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഒപ്പം രാമക്ഷേത്രം നിർമ്മാണത്തിന് ശേഷം, അത് യാഥാർത്ഥ്യമായതിനു ശേഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഉത്തരേന്ത്യൻ ബെൽറ്റിൽ വലിയ ആത്മവിശ്വാസമാണ് ബി ജെ പി പുലർത്തുന്നത്. കഴിഞ്ഞ തവണ ഉത്തർപ്രദേശിൽ 80 സീറ്റുകളിൽ 62 സീറ്റ് ബി ജെ പിയും 2 സീറ്റ് ഘടകകക്ഷിയും എന്നിങ്ങനെ 64 സീറ്റുകൾ നേടിയെങ്കിൽ ഇത്തവണ അത് 70 മുകളിൽ നേടും എന്നുള്ള പ്രഖ്യാപനം, അല്ലെങ്കിൽ റായ്ബറേലിയും പിടിച്ചെടുത്തുകൊണ്ട് 80-ൽ 80 നേടിയാലും അത്ഭുതപ്പെടാനില്ല ബി ജെ പി എന്നുള്ളൊരു പ്രതികരണം ഉത്തർപ്രദേശിൽ നിന്ന് ലഭിക്കുന്നുള്ളൂ. ഉത്തർപ്രദേശും മധ്യപ്രദേശും ഗുജറാത്തും ഉൾപ്പെടുന്ന ഹിന്ദി ഹൃദയ ഭൂമികയിൽ യാതൊരു തരത്തിലും പിറകോട്ട് പോകില്ല എന്നുള്ളൊരു വിലയിരുത്തലാണ് ബി ജെ പി നടത്തിയത്. അവിടെ പരമാവധി മുഴുവൻ സീറ്റുകളും പിടിച്ചെടുക്കാൻ സാധിക്കും എന്നൊരു വിലയിരുത്തൽ ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഒപ്പം തെലങ്കാന ആന്ധ്ര, ഈ നാലാം ഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്തുന്ന തെലങ്കാന ആന്ധ്ര, ഒപ്പം കർണാടക, തമിഴ്നാട്, കേരള തുടങ്ങി ഭാരതത്തിന്റെ ദക്ഷിണ മേഖലയിൽ കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ, അതായത് തെലങ്കാനയിലും തമിഴ്നാട്ടിലും കേരളത്തിലാണെങ്കിലും അത്തരത്തിൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ മുൻപോട്ട് വരാൻ സാധിച്ചില്ല. അത് ആ ഒരു സാഹചര്യം മാറിക്കൊണ്ട് ഇത്തവണ കൂടുതൽ സീറ്റുകൾ ഭാരതത്തിന്റെ ദക്ഷിണ മേഖലയിൽ നിന്നും കണ്ടെത്താനാകും എന്നൊരു ആത്മവിശ്വാസവും ബി ജെ പി ക്യാമ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലാണ് ഒരു ചരിത്ര ഭൂരിപക്ഷം എന്ന പ്രഖ്യാപനത്തിലേക്ക് ഈ ഒരു സമയമാകുമ്പോൾ, നാലാം ഘട്ടം എത്തുമ്പോഴേക്കും ബി ജെ പി പ്രഖ്യാപിക്കുന്നത്. ഏതായാലും നാളെ 96 മണ്ഡലങ്ങളാണ് ജനവിധി രേഖപ്പെടുത്തുന്നത്. ആന്ധ്രയിലെയും തെലങ്കാനയിലെയും മുഴുവൻ മണ്ഡലങ്ങളിൽ നാളെ വോട്ടെടുപ്പ് നടക്കും. 9 സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നാളെ വോട്ടെടുപ്പ് നടക്കുമ്പോൾ അതിന്റെ ക്രമീകരണങ്ങളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലാണ് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്. സുരക്ഷാ ക്രമീകരണങ്ങളും ഒപ്പം വോട്ടെടുപ്പിനുള്ള മറ്റ് സംവിധാനങ്ങളും എല്ലാം തന്നെ വിലയിരുത്തുന്നുണ്ട് എന്നുള്ളതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. വിഷ്ണു.